ചേച്ചി പറയും എന്താ ഇപ്പൊ നിങ്ങളെ കൊതിപ്പിക്കാൻ പോവാണ്. അങ്ങനെ ഞങ്ങളുടെ പറമ്പിലേക്ക് പോവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കാന് നായ്ക്കൽ കുറയ്ക്കുന്നുണ്ട് ഞങ്ങളെ കൊണ്ടിട്ട്. അതല്ലേ അത് അവർക്ക് കേൾക്കൂടി അറിയാം. അതല്ലേ അപ്പൊ ഞങ്ങൾ എത്താറായി. വയ്യ ഒരു കൊമ്പുണ്ടാ തോട്ടി വേണ്ട ഒരു കമ്പുണ്ട് മതി. അങ്ങനെ കിട്ടില്ല. അപ്പുറം പിടിച്ച് കിട്ടില്ല. പുള്ളിയുടെ ഞെട്ടിക്ക് കനം കൂടുതലാണ്. വീണു വീണു ദൂരെ എവിടെ പോയി വീണു. അത്ര ഉണ്ടായിരുന്നു. അത് തങ്ങി നിൽക്കുന്നതായിരിക്കും. ഒരെണ്ണം കിട്ടി. ഇപ്പില്ല നോക്കട്ടെ കാണിച്ചു കൊടുക്കട്ടെ. എന്ത് കാണിക്കണേ നിങ്ങക്ക് വേണോ? വേണ്ട തിന്നു. ഓ നിങ്ങക്ക് വിശേഷം ഉണ്ടല്ലോ അല്ലേ. എനിക്ക് ഇഷ്ടമെന്ന് അറിയില്ല കേട്ടോ. എത്തത് നിമ്മേത്തത് അടിയത് അവിടെ கொஞ்சம் നിങ്ങൾക്ക് മാത്രം നല്ല അടിച്ച് അതുങ്ങ ചേച്ചി കൊളുപ്പ ഇപ്പടിക്ക് ഞാൻ പോയി അടിക്കണേ. പാത്ത് ചേച്ചി മെല്ല കഷ്ണം ചാടിപ്പോയി. സത്യത്തില് എത്താതെയാണ് കിട്ടിയത് മുഴുവൻ ഒറ്റയെടുത്ത് തിന്നു. എനിക്കതിങ്ങനെ നല്ല വിശപ്പു. മീനോ ഇല്ലടി ഇതൊന്ന് തിന്നു കഴിയട്ടെ. തിന്നു എന്തോ സംതിങ് ഇതിൻ്റെ ഉള്ളിൽ പുളിയാ പേടിയാണ്ടിരിക്കണം. ഇനി ഇതിൽ മുക്കി തിന്നായിരിക്കും അവിടെ പുളി ഉണ്ടാവും. പാടന്നിട്ട് പറക്കി വിടണം. ആ മുകളിലത്തെ ആ കൊല പറക്കി വന്നിരിക്കുന്നത് പുളി കുറച്ച് ബാക്ക് പോകാം. ഇവിടെ നിന്ന് എടുക്കാം. മനപ്പൂർവ്വം തന്നെ വീണു. ഒന്നുകൂടി അതാണ് എന്റെ ടാർഗറ്റ്. രണ്ടുപേർക്കും കേറാൻ വയ്യ. ഞാൻ മുകളിലെത്തി നോക്കിയിരുന്നു കണ്ടോ. എന്താ പഠിക്കണാ? അതെ PT വിഷയങ്ങൾ. അങ്ങനെ എന്തായാലും കയറി ഇനി നമുക്ക് കഴിക്കുന്നത് കഴിക്കാം. പച്ചമുളക് പറക്കിയതാ നിൽക്കുന്നു. അത് ചീനി മുളക് പറിക്കരുത് കേട്ടോ. അതാ ചാപ്പടി എങ്കിൽ അതെ കിട്ടി. ഒരുവിധം കിട്ടി. ഞങ്ങൾ അങ്ങനെ പോവാ വിചാരിച്ചു. നല്ല കിട്ടി. ഓക്കെ അപ്പൊ എന്താ ചെയ്യാ? ആരുടെ ബുദ്ധിയാ പടി പൊട്ടിച്ചിട്ട് അടിക്കാനുള്ളത്? ആരുടെ ബുദ്ധിയാ പറഞ്ഞു കൊടുക്കടി. ഇവരാണ് ചെയ്തത്. ഞാനാ ശരിക്കും ഷോർട്ടിലിട്ടാ വിചാരിച്ചത്. ഇത് ഷോർട്ടിലാടി ഭംഗിയുള്ളൂ. ചീനി മുളക് ഒപ്പം എടുത്ത് കഴിക്കാനാ നല്ല ടേസ്റ്റ് ഇല്ലേ. ഇനി എടുക്കുക ഇങ്ങനെ മുക്കുക. അത് ചീഞ്ഞമ്മള് നല്ല എരിയുന്നു. ഇത് കൂടി കഴിക്കുമ്പോൾ അത്ര അറിഞ്ഞില്ല. പക്ഷെ ഇനിയും ചീഞ്ഞമ്മളത് വേണ്ടി വരും. പറക്കാം.